കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ട സഹോദരങ്ങളെ, ഈ നവംബർ 9-ാം തീയതി വൈകിട്ട് കൊച്ചി ഭദ്രാസനത്തിൽപ്പെട്ട മലങ്കര സഭയുടെ വടവുകോട് സെന്റ് മേരീസ് പള്ളിയിൽ സാമൂഹ്യ ദ്രോഹികൾ നടത്തിയ ആക്രമത്തെ അതിശക്തമായി അപലപിക്കുന്നു. വളരെ ഹൃദയവേദനയോടെയാണ് ഇത് കേൾക്കുവാനിടയായത്. ഈ ആക്രമത്തിന് ഉത്തരവാദികളായവരെ ശിക്ഷിക്കാൻ ഭരണകൂടം എന്നും തയ്യാറാകണം. മലങ്കര സഭയെ ആക്രമിച്ച് കീഴടക്കുവാൻ ആർക്കും ഇതുവരെയും സാധിച്ചിട്ടില്ല, സാധിക്കുകയുമില്ല. 1852 മാർത്തോമാ ശ്ലീഹായിൽ സ്ഥാപിക്കപ്പെട്ട ഈ സഭയെ പല വിദേശ ശക്തികളും ആക്രമിച്ചിട്ടുണ്ട്. പക്ഷേ മലങ്കര സഭ ഇന്നും വളരുന്നു, അത് വളർന്നുകൊണ്ടേയിരിക്കും. എന്നാൽ വിവിധ മതങ്ങൾ ഈ ഇന്ത്യയിൽ മലങ്കര സഭയെ കരുതിയിട്ടുണ്ട്, അത് നന്ദിപൂർവ്വം ഓർക്കുന്നു. മലങ്കര സഭയെ സഹായിക്കാൻ വന്നവർ പലപ്പോഴും മലങ്കര സഭയെ പല കഷണങ്ങളാക്കി പുതിയ സഭകൾ ഉണ്ടാക്കി അടർത്തിയെടുത്തു. കാരണം അവരുടെ നവീന ഉപദേശങ്ങളൊന്നും മലങ്കര സഭയ്ക്ക് സ്വീകാര്യമായിരുന്നില്ല എന്ന് മാത്രം. അതിനെ ചെറുത്തു നിൽക്കുവാനുള്ളതായ ധൈര്യം മലങ്കര സഭയുടെ മക്കൾ എന്നും കാണിച്ചിട്ടുണ്ട്. ആയതുകൊണ്ട് ഒരു കാര്യം എല്ലാവരും ഓർത്തിരിക്കണം, മലങ്കര സഭയെ തളർത്തുവാൻ ആർക്കും കഴിയില്ല, അതൊരിക്കലും തളരുകയുമില്ല. അന്ത്യോക്യ പാത്രക്കീസ് എന്നീ വാക്കുകളെ പിടിച്ച് നടത്തുന്ന അക്രമങ്ങളെ കണ്ടില്ല എന്ന് നടിക്കാൻ അന്ത്യോക്യ പാത്രക്കീസിനും സാധിക്കുകയില്ല. ജീവിത അക്രമങ്ങളെ അപലപിക്കാൻ പരിശുദ്ധ അന്ത്യോക്യ പാത്രക്കീസിനും സാധിക്കുകയില്ല എങ്കിൽ ക്രിസ്ത്യൻ സഭകളുടെ ഇടയിൽ സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ യോഗ്യത എന്താണെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വിദേശ സഭകൾ മലങ്കര സഭയെ സഹായിച്ചത് മറക്കുന്നില്ല. എന്നാൽ മലങ്കര സഭയെ ആര് ഉപദ്രവിച്ചാലും മലങ്കര സഭ ചെറുത്തു നിൽക്കും. മലങ്കര സഭയെ അവരെ സഹായിക്കാനും ആരെയും സഹായിക്കാനും തയ്യാറാണ്. എന്നാലത് മലങ്കര സഭയുടെ സ്വത്വത്തെ, തനിമയും സ്വാതന്ത്ര്യത്തെയും തകർത്തുകൊണ്ടോ ബലി സമർപ്പിച്ചുകൊണ്ടോ ആയിരിക്കേയില്ല. LDF ഗവൺമെന്റ് ശബരിമല സുപ്രീം കോടതി വിധി നടപ്പാക്കി, അയോധ്യ സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ മലങ്കര സഭയ്ക്ക് അനുകൂലമായ വിധി നടപ്പാക്കാൻ മാത്രം അവർ എന്ത് വൈമനസ്യം കാണിക്കുന്നുവെന്ന് മനസ്സിലാവുന്നില്ല. മലങ്കര സഭയ്ക്ക് വന്ന എന്തെങ്കിലും തരത്തിലുള്ളതായ വീഴ്ചകളാണ് എന്ന് നാം കരുതുന്നില്ല. മലങ്കര സഭയെ നശിപ്പിക്കുവാൻ ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും സാധിക്കുകയില്ല. അതിന് ശ്രമിച്ചിരിക്കുന്നവരെല്ലാവരും അതിൽ നിന്ന് തിക്തമായ ഫലങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അഹത്തള്ള മെത്രാപ്പൊലീത്തായ കടൽ താഴ്ത്തി കൊന്നത്, ആനപ്പാപ്പിയെ കൊന്നത്, മലങ്കര വർഗീസിനെയും കുറിയാക്കോസിനെയും കടമറ്റ ഓനാൻ കുഞ്ഞിനെയും വധിച്ചത്, ഇതൊന്നും മലങ്കര സഭയുടെ മക്കൾ ഒരിക്കലും വിസ്മരിക്കുന്നില്ല. എന്നാൽ മലങ്കര സഭ അക്രമ സ്വഭാവമുള്ള സഭയല്ല. അതിനൊന്നും പകരം അക്രമം കൊണ്ട് തീർക്കുവാൻ മലങ്കര സഭ തയ്യാറാവുന്നില്ല. സമാധാനത്തിൽ കഴിയാൻ ആഗ്രഹിക്കുന്നവരാണ് എന്നും മലങ്കര സഭയുടെ മക്കൾ. അതുകൊണ്ട് ഈ സമാധാന വ്യഗ്രത ചൂഷണം ചെയ്യുവാൻ ആഗ്രഹിക്കരുത്, ശ്രമിക്കരുത്. അത് ചൂഷണം ചെയ്താൽ അതിൻ്റെ ദൂരവ്യാപകമായ ഫലങ്ങൾ കേരളത്തിൽ ഉണ്ടാകുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. മലങ്കര സഭാ മക്കൾ അവസരത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ അറിയുന്നവരാണെന്ന് എല്ലാവരും മനസ്സിലാക്കിയിരിക്കും. ആരോടും സഹകരിക്കാനും ആരെയും സഹകരിപ്പിക്കാനും മലങ്കര സഭയ്ക്കറിയാം. സഹകരിപ്പിച്ചിട്ടുണ്ട്, ഇനിയും സഹകരിപ്പിക്കുകയും ചെയ്യും. എന്നാൽ മലങ്കര സഭയെ ഇനിയും ഉപദ്രവിച്ചാൽ മലങ്കര സഭയ്ക്ക് മലങ്കര സഭയുടെ നയങ്ങൾ പുനർവിന്തരണം ചെയ്യേണ്ടി വരും എന്നുള്ളത് എല്ലാവരും ഓർത്തിരിക്കണം. ഇക്കാര്യം വിവിധ സഭകളും രാഷ്ട്രീയ കക്ഷികളും വ്യക്തികളും ഓർത്തിരിക്കുന്നത് നല്ലതാണ്. മലങ്കര സഭയിൽ ശാശ്വത സമാധാനം ഉണ്ടാകാൻ എല്ലാവരും 1934 ഭരണഘടനയെ അംഗീകരിച്ച് ഒരുമിച്ച് വരണമെന്നുള്ളത് സുപ്രീം കോടതിയുടെ വിധിയാണ്, മലങ്കര സഭയുടെ ആഗ്രഹമാണ്. യാക്കോബക്കാരെന്ന് പറയുന്നവരെല്ലാം മലങ്കര സഭയുടെ മക്കളാണ്. അത് മലങ്കര സഭയുടെ ഒരു വിമത വിഭാഗമെന്ന് മാത്രമേ പറയാനുള്ളൂ. ആ പള്ളികളെല്ലാം തന്നെ മലങ്കര സഭയുടെ പള്ളികളാണ്. 52 മുതൽ പണിയപ്പെട്ടിരിക്കുന്ന പള്ളികളാണ് അവയെല്ലാം. നമ്മുടെ എല്ലാവരുടെയും പൂർവ്വപിതാക്കന്മാർ ഒരുമിച്ച് പണിതതായ പള്ളികളാണ്. ആ പള്ളികളെല്ലാം സുപ്രീം കോടതി വിധി അനുസരിച്ച്
1934 ഭരണഘടന അനുസരിച്ച് ഭരിക്കപ്പെടുന്നവരെ മലങ്കര സഭയുടെ മക്കൾ അടങ്ങിയിരിക്കുകയില്ല എന്നുള്ളതും അതിനുവേണ്ടി പ്രാർത്ഥനാപൂർവ്വം ശ്രമിക്കുമെന്നുള്ളതും എല്ലാവരും ഓർത്തിരിക്കണം. 1974 മുതൽ ഇപ്പോഴത്തെ ആക്രമണങ്ങൾ മലങ്കര സഭ സഹിക്കുകയാണ്. 1934 ഭരണഘടന അനുസരിക്കുന്ന മെത്രാന്മാരാൽ നിയമിക്കപ്പെട്ട വൈദികരെയും സത്യവിശ്വാസികളെയും തർക്കമുള്ള പള്ളിയിൽ നിന്നും 1974 മുതൽ ആക്രമിച്ച് മുറിവേൽപ്പിച്ച് വേദനിപ്പിച്ച് വൈകാരികമായി തളർത്തി തകർത്ത് ഇറക്കിവിട്ടപ്പോൾ ഇന്ന് കാണുന്ന സമാധാന പ്രേമികളും സമാധാന പ്രവാചകന്മാരെയും അന്ന് കണ്ടില്ല എന്നുള്ളത് വളരെയധികം വ്യസനത്തോടെയാണ് ഈ സമയത്ത് ഓർക്കുന്നത്. മലങ്കര സഭയിലെ ശാശ്വത സമാധാനത്തെ എതിർത്ത് വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ എന്തിനാണിത് ചെയ്യുന്നതെന്ന് മലങ്കര സഭയ്ക്ക് അറിയാം. ഈ അന്യായങ്ങൾ ചെയ്താൽ അതിന്റെ ഫലങ്ങൾ അവരുടെ മേലുണ്ടാവും. ഇത് പരിശുദ്ധ അന്ത്യോക്യൻ പാത്രിക്കീസിനും ബാധകമാണെന്ന് അദ്ദേഹവും അറിഞ്ഞിരിക്കണം. ഒരിക്കൽ കൂടി വടവോട് സെന്റ് മേരീസ് ദേവാലയത്തിലെ വേദനിക്കുന്ന സഭാമക്കളുടെ വേദനയിൽ പങ്കുചേരുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മക്കളെ, മലങ്കര സഭ എന്ന് നിങ്ങളോട് കൂടെയുണ്ട്. നിങ്ങളുടെ ധൈര്യമാണ് മലങ്കര സഭയുടെ ശക്തി. സത്യം ഒരിക്കലും തോൽക്കുകയില്ല, മറിച്ച് വിജയിക്കേ ഉള്ളൂ. മലങ്കര സഭ നിങ്ങളുടെ കൂടെയുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.